ഹലോ, ഞാനിപ്പോൾ മിഷൻ ഹോസ്പിറ്റലിലെ സെൻറ്റ് തോമസ് ബ്ലോക്കിലെ ടനമ്പ നിലയിലാണ്. വൈഫിന് സുഖമൊന്നും ഇല്ലാത്ത കാരണം, അതായത് ചുമയും പനിയും കാരണം ഇവിടെ രണ്ടു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഡിസ്ചാർജാണ്. അപ്പോൾ മകളായിരുന്നു കൂടെ നിന്നത്. ഇന്ന് മകള് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ കാരണം ഇന്നലെ രാത്രി ഞാൻ ഇവിടെത്തി. ഇന്ന് രാവിലെ ഒരു കട്ടൻ കാപ്പി വാങ്ങിക്കാമെന്ന് കരുതി ഞാൻ ഫ്ലാസ്ക് എടുത്ത് ലിഫ്റ്റിൽ താഴത്തേക്ക് ഇറങ്ങി. താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, ചേട്ടാ അവിടെ വിസ്തരിക്കാൻ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയില്ല, ഞാൻ ഇന്നലെ എത്തിയിട്ടുള്ളൂ ഇവിടെ. ഇനി അങ്ങനെ വല്ല സ്ഥലം ഇവിടെ ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കില്ലല്ലോ. എന്തായാലും വലിയ ഹോസ്പിറ്റലല്ലേ, എല്ലാ നിലയിലും ഉണ്ടായിരിക്കണ്ടായില്ലേ. അപ്പോൾ അതുണ്ടായിരിക്കും, പക്ഷേ അതെവിടെയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ ചോദിച്ചിട്ട് പറയാം, ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്, ഞാനൊന്ന് ചോദിച്ചിട്ട് പോരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ ഞാൻ ആലോചിക്കുക, ഓരോ തരക്കാരുടെ ഓരോ തരം ഭാഷകൾ വിസ്തരിക്കാമെന്ന് ആദ്യം കേൾക്കാം. പറമ്പിൽ പോകണമെന്നും വിളിക്കിരിക്കണമെന്നും കക്കൂസിക്ക് പോകണമെന്നും ലാട്രിനിൽ പോകണമെന്നും ഒരു പടി കൂടി കടന്ന് ബാത്റൂമിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒന്ന് വിസ്തരിക്കാനുള്ള സ്ഥലം എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും വിസ്തരിച്ചിരിക്കണോ? എനിക്ക് ചിരിയാ വന്നു. വല്ല കൊല്ലംകാരനാനോ ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഞാൻ ക്യാൻറ്റീനിലെത്തി. ഞാൻ അവിടെ ചോദിക്കാനൊന്നും പോയില്ല, കാപ്പി വാങ്ങി തിരികെ വന്നു. തിരികെ വരുമ്പോൾ ഇദ്ദേഹം സെക്യൂരിറ്റി ഗാർഡിനോട് എന്തോ സംസാരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് സെക്യൂരിറ്റി ഗാർഡ് ഇയാളും കൂടി മുന്നിലേക്ക് നടക്കുന്നതും കണ്ടു. എന്നെ കാണാതിരിക്കാൻ തൊട്ടടുത്ത ലിഫ്റ്റിലേക്ക് ഞാൻ കയറി എട്ടാം നിലയിലെത്തി. ഭാര്യ ഞാൻ പോകുമ്പോൾ ഒക്കെയായിരുന്നു, അപ്പോൾ ആളെ എണീപ്പിക്കാൻ ചെന്ന് വിളിക്കുമ്പോൾ തിരിഞ്ഞൊന്ന് ഓടി കിടക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോറിലൊന്ന് മുട്ടി. അപ്പോൾ നഴ്സുമാരൊക്കെ മരുന്ന് കൊണ്ടുവരുമ്പോൾ ആദ്യം ഡോറിലൊന്ന് മുട്ടും, അതിനുശേഷമേ കടന്നു വരുള്ളൂ. അപ്പോൾ അങ്ങനെ കരുതി നഴ്സായിക്കോട്ടെ എന്ന് കരുതി ആളെ എണീക്കും. അതിനുവേണ്ടി ഡോറിൽ മുട്ടിക്കഴിഞ്ഞപ്പോൾ ആൾ എണീറ്റ് വന്നു, വാതിൽ തുറന്നു. ഞാൻ കാപ്പി ഉണ്ടാകത്തേക്ക് വന്നു. എന്നെ കൊല്ലാൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ, കാരണം നേരിട്ട് കടന്നു വന്നാൽ മതി, മുട്ടി വിളിച്ചെണീപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യഭാവമാണല്ലോ മുഖത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാപ്പി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ താഴെ നടന്ന സംഭവം ആളോട് പറഞ്ഞു, ഇന്നൊരു ആള് ഇങ്ങനെ ലിഫ്റ്റിൻ്റെ അവിടെ വെച്ച് എന്നോട് കഴിഞ്ഞാൽ ഒന്ന് വിസ്തരിക്കണം എന്ന് കക്കൂസിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അല്ലെങ്കിൽ വിളിക്കിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇവിടെ പുറത്തേക്ക് പോകാനുള്ള വല്ല വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കും. വിസ്തരിക്കാൻ സ്ഥലമുണ്ടോ എന്ന് അയാൾ എന്നോട് ചോദിക്കുക, കക്കൂസിക്ക് പോകണം എന്നെ ചോദിച്ച്. അപ്പോഴാണ് ഭാര്യ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ശേഷം അങ്ങനെ തന്നെയാണോ പറഞ്ഞത്? ആ അതെ. അയാൾ നിസ്കരിക്കാൻ സ്ഥലമുണ്ടോ എന്നാവും ചോദിച്ചത്. അദ്ദേഹം വല്ല മുസ്ലിമായിരിക്കും, അത് കാരണമാവും അങ്ങനെ ചോദിച്ചത്. അല്ലാണ്ട് വിസ്തരിക്കാന്നല്ലോ നിങ്ങൾ കേട്ടതിൻ്റെ ആവുന്നു. ഞാനൊന്ന് ആലോചിച്ച് നോക്കി, ശരിയായിരിക്കുമല്ലോ. അയാൾ ചോദിച്ചു ഒരു പക്ഷേ നിസ്കരിക്കാൻ സ്ഥലമുണ്ടോയെന്നായിരിക്കും, പക്ഷെ ഞാൻ കേട്ടത് വിസ്തരിക്കാൻ നല്ലതാണ്. എന്തായാലും ഇന്ന് രാവിലെ അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി, തെറ്റ് പറ്റിയത് എനിക്കായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അപ്പോൾ ചില വാക്കുകൾ ചില സമയത്ത് നമ്മൾ കേൾക്കുന്നത് കൃത്യമല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം നമുക്കുണ്ടാവും ഇല്ലേ.